നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. അഗസ്ത്യ ആയുർവേദത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിടയിൽ പലരിലും വിഷമകരമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് കൂർക്കം വലി എന്ന് പറയുന്നത്. ഇതിനെ എങ്ങനെ പരിഹരിക്കണമെന്ന് അറിയാതെ വിഷമിക്കുന്നവരാണ് പലരും. ഈ ഒരു പ്രശ്നം കാരണം ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നവരും ധാരാളമാണ്. ശ്വാസം വലിക്കുമ്പോൾ അപ്പർ പാലറ്റ് അഥവാ വായുടെ മേൽഭാഗത്തുണ്ടാകുന്ന കമ്പനം അഥവാ വൈബ്രേഷനെയാണ് നമ്മൾ കൂർക്കം വലി എന്ന് പറയുന്നത്. അതായത് ഉറങ്ങുമ്പോൾ തൊണ്ടയിലെ പേശികൾ വിശ്രമിക്കുന്നതിനാൽ തൊണ്ടയിലെ മുകൾ ഭാഗത്തുള്ള ചെറിയ നാക്കു പോലുള്ള അവയവത്തിൽ ഉണ്ടാകുന്ന വൈബ്രേഷനെയാണ് നമ്മൾ കൂർക്കം വലി എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കൂർക്കം വലി ഉണ്ടാകുന്നത് എന്ന് നോക്കാം. വായ തുറന്നു പിടിച്ചുറങ്ങുന്നത്, മദ്യപാനം, പുകവലി, ഉറക്ക ഗുളികകൾ കഴിക്കുന്നത് എന്നിവയാണ് കൂർക്കം വലിയുടെ പ്രധാന കാരണങ്ങൾ. കൂടാതെ അമിത തൂക്കമുള്ളവരിലും ഇത് കണ്ടുവരാറുണ്ട്. കൂടാതെ കുട്ടികളിലെ നാഡികളിൽ ഉണ്ടാകുന്ന വീക്കം, മുതിർന്നവരിലെ മൂക്കിന്റെ പാലത്തിൽ ഉണ്ടാകുന്ന ചെറിയ വളവ് ഇതും കാരണമായി കാണാറുണ്ട്. ഈ പറഞ്ഞതുപോലുള്ള ആന്തരിക പ്രശ്നം കാരണമാണ് കൂർക്കം വലി സംഭവിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രശ്നത്തിനാണ് ആദ്യമായി പരിഹാരം കണ്ടെത്തേണ്ടത്. ഇതുകൂടാതെ പനി, അലർജി എന്നിവ കാരണവും കൂർക്കം വലി സംഭവിക്കാറുണ്ട്. കൂർക്കം വലി എന്ന് പറയുന്ന ഒരു പ്രശ്നം കാരണം എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെ ഇതിനെ നിർത്താം അല്ലെങ്കിൽ ഇതിന് പരിഹാര മാർഗം ഉണ്ടോ എന്നതാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അതിന്റെ ഒരു ഉത്തരം എന്ന് പറയുന്നത് ഇതിനെ മെഡിസിനിലൂടെ മാറ്റുക എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കൂർക്കം വലിക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മെഡിസിനും ചെയ്യാനില്ല. കൂർക്കം വലി എന്ന രോഗത്തെ നിയന്ത്രിക്കുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാനായിട്ടുള്ളത്. ആദ്യമായി തന്നെ കൂർക്കം വലിക്കുള്ള നിയന്ത്രണ മാർഗം എന്ന് പറയുന്നത് ഇതിന് കാരണമായിട്ടുള്ള ശീലങ്ങളോ കാര്യങ്ങളോ പൂർണ്ണമായും ഒഴിവാക്കുക അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കുക എന്നതാണ് ആദ്യമായി ചെയ്യാനുള്ളത്. ഏറ്റവും പ്രധാനമായി ചെയ്യാനുള്ളത് നിങ്ങൾ ഉറങ്ങുന്ന മുറിയിലെ അലർജി ഉണ്ടാക്കുന്ന സാധനങ്ങളും പൊടിപടലങ്ങളും നീക്കം ചെയ്യുക എന്നതാണ്. അതിനോടൊപ്പം കൂർക്കം വലിക്ക് കാരണമാകുന്ന ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ഏതെങ്കിലും ഒരു ശീലം നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റാനായി ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ കൂർക്കം വലി എന്ന പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തരാകാൻ സാധിക്കുകയുള്ളൂ. മറ്റ് ആന്തരികമായിട്ടുള്ള രോഗങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ആദ്യം പരിഹരിക്കാൻ ശ്രമിക്കുക. കൂടാതെ ഇതെല്ലാം ഒഴിവാക്കിയിട്ടും വായ തുറന്നു പിടിച്ചു കിടക്കുന്ന ആ ഒരു ശീലം നിങ്ങൾക്ക് മാറ്റാനായി കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റാനുള്ള ഒരു പരിഹാര മാർഗം എന്ന് പറയുന്നത് സ്നോറിംഗ് ബാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യം നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. പുറത്തു നിന്നും വാങ്ങാനായിട്ട് കഴിയും. അത് വാങ്ങിച്ച് രാത്രികാലങ്ങളിൽ ഉപയോഗിക്കുന്നതിലൂടെ വാ അടച്ചു പിടിച്ചുറങ്ങാനും കൂർക്കം വലി എന്ന പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തരാകാനും സാധിക്കുന്നതാണ്. സ്നോറിംഗ് ബാൻഡ് യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് വാ അടച്ചു പിടിച്ചുറങ്ങാൻ സഹായിക്കുന്നതായിരിക്കും. സ്നോറിംഗ് അഥവാ കൂർക്കം വലി എന്ന പ്രോബ്ലം ഉള്ള എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി നോക്കുക. ഇതിൽ നിന്ന് മാറ്റം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സ്നോറിംഗ് ബാൻഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലൂടെ കൂർക്കം വലി എന്ന പ്രശ്നത്തിന് നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും സാധിക്കുന്നതാണ്. ഇതുമായി റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാനുമായി ചർച്ച ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.